ചേച്ചി എന്താ എന്താ ശ്രീ? അത് ആ ഗായത്രി അവളുടെ മുത്തശ്ശൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അല്ല ശ്രീ, അവരെന്താ ഇവിടെ? ഇനിയും എന്തെങ്കിലും അറിഞ്ഞിട്ട് വന്നാണോന്ന് അറിയില്ല. ആണെങ്കിൽ ആവട്ടെ, അവളെ ഭയന്നല്ലേ നാട് വിട്ടത്. അതിൽ കാര്യമില്ലായിരുന്നു. അഭയേട്ടനും മുത്തശ്ശനും ഒക്കെ മനസ്സിലാക്കട്ടെ. ശ്രീമാവ് ഇപ്പൊ എന്ത് പറയുന്നു? ഞാനെന്ത് പറയാനാ മോളെ, ഈ വിവാഹം മുടങ്ങരുത്, ആ ഒരു പ്രാർത്ഥന മാത്രമേ ഇപ്പൊ എനിക്കുള്ളൂ. അവള് വന്നു എന്ന് കരുതി എങ്ങനെ വിവാഹം മുടങ്ങാനാ ശ്രീമാമ? അല്ല, എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ചോദിക്കാം, അവള് വന്നെന്ന് കരുതി വിവാഹം മുടങ്ങേണ്ട കാര്യം എന്താ? അത് ആ കുട്ടി നീ കടുങ്കൈ എന്തെങ്കിലും ചെയ്താ? ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ. അവൾ മരിക്കട്ടെ എന്ന് ഞാൻ എത്ര തവണ പറഞ്ഞു. മോളെ അങ്ങനെയൊന്നും പറയല്ലേ. ഷടാ, അവൾക്ക് വേണ്ടി കണ്ണീര് കുഴിക്കാനും ആൾക്കാര്. ഇങ്ങനെ ഒരുത്തി ജീവിക്കണോ അമ്മേ? ആർക്കും സമാധാനം കൊടുക്കില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുത്തി ജീവിക്കണോ? മോളെ, മോളിനെ ആ കുട്ടിയെ ശപിക്കാനൊന്നും നിക്കണ്ട, നമുക്കെല്ലാം ദൈവത്തിന് വിടാം. പിന്നെ വരുന്ന എന്താന്ന് വെച്ചാ വരട്ടെ. ആ സാധന അഭയേട്ടന്റെ പിന്നാലെ തന്നെ ഉണ്ട്. അതുകൊണ്ടാ അഭയേട്ടൻ എവിടെ പോയാലും അവൾ അതൊക്കെ മണത്തറിയുന്നത്. എന്റെ ലൈഫിൽ ഇതുപോലൊരു തലവേദന ഉണ്ടാക്കുന്ന പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇതാ മെറിനേക്കാളും കഷ്ടോ. പിന്നെ ഇതുപോലെയുള്ളവളെയൊക്കെ വെച്ചു വളർത്താനും ആൾക്കാരുണ്ട്, അപ്പൊ ഇതൊക്കെ സംഭവിക്കും. ഞാൻ ഏതായാലും അഭിയെ ഒന്ന് കാണട്ടെ, എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കട്ടെ. അവൾക്ക് വേണ്ടി അടുത്ത സ്റ്റേറ്റിലേക്ക് പോവാന്ന് പറ. ഇത് തമിഴ്നാടായി, ഇനി കർണാടകത്തിലേക്ക് പോവാന്ന് പറ. ഇങ്ങനെ ഓടിയ ഓടാനെ നേരം കാണു എന്നെ ശ്രീമാമേ. അമ്മയുടെ ഈ കരച്ചിലും ഭയവും കാണുമ്പോഴുണ്ടല്ലോ കലി ആയിരുന്നുണ്ട് എനിക്ക്. എന്താ ശ്രീയേട്ടാ? എന്താ അബി, ആകെ പ്രശ്നമായി. എങ്ങനെ നമ്മളിവിടെ എത്തിയെന്ന് അറിഞ്ഞോന്തോ? ഗായത്രി മോള് ശേഖരേട്ടൻ വന്നിരിക്കുന്നു. ഇവിടെയോ? ആ അതെ. എല്ലാം അറിഞ്ഞു കാണോ? അല്ലെങ്കിൽ പിന്നെ ഇവിടേക്ക് വരേണ്ട കാര്യമില്ലല്ലോ. ഒന്നും അറിയില്ല. ഇനി അബി ചെന്ന് ഗായത്രിയെ കണ്ടാലേ കാര്യങ്ങൾ വ്യക്തമാവും. ബാലയെ വിവരം അറിയിച്ചോ. അവൾ ആകെ കലിയെടുത്തിരിക്കുക. സത്യങ്ങൾ അറിയുന്നത് വരെ ആ കലി തുടരും. അബി, ബാലമ്മളുടെ ദേഷ്യമല്ല, ഗായത്രിയുടെ വരവാ ഇപ്പോഴത്തെ പ്രശ്നം. എന്തിനവരിവിടെ വന്നതെന്നറിയാതെ ഒരു സമാധാനവും. ഓരോന്ന് മറയ്ക്കാൻ ശ്രമിക്കും തോറും ബാലയിലെ സംശയങ്ങൾ കൂടിക്കൂടി വരും. ചെയ്യട്ട, അവസാനം അവള് പൊട്ടിത്തെറിക്കുമെന്ന് എന്റെ ഭയം. ഇപ്പൊ തന്നെ അതിന്റെ വക്കില. അത് മാത്രമല്ല അബി പ്രശ്നം, ഗായത്രി മോള് നാഥൻ സാറിന്റെ ഉള്ളിൽ ഒരു തരംഗമായി മാറുക. ആളിവിടെയാണെങ്കിലും മനസ്സ് നിറയെ ആ കുട്ടി മാത്രമാ. മുത്തശ്ശനെ അംഗീകരിച്ച കൊച്ചുമകളോട് ഇനി എന്തു പറയുമെന്ന ചിന്ത അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടിരിക്കുക. അതിനിടയില് കൺമുന്നിൽ ഗായത്രിയെ കണ്ട അദ്ദേഹം ആകെ പിരിമുറുക്കത്തിലാവും. മുത്തശ്ശനോട് വിവരങ്ങൾ പറയണം, എന്നിട്ട് ഞാൻ പോയി ഗായത്രിയെ കാണാം. ഇവിടെ വന്ന സ്ഥിതിക്ക് അവൾ ഉടനെ വിളിക്കാൻ സാധ്യതയുണ്ട്. വിളിക്കുമ്പോ നാളെയാണോ വിവാഹം എന്ന് ചോദിച്ചാലും പിന്നെ ആ ചടങ്ങ് നടക്കുമോ അബി? അങ്ങനെയൊന്നും പറയില്ല ശ്രീയേട്ട. എങ്ങനെയെങ്കിലും ഞാൻ ബാലക്കായിട്ട് കരുതി വെച്ചിരിക്കുന്ന താലി അവളുടെ കഴുത്തിൽ കെട്ടാൻ സാധിക്കണം. ഒന്നിച്ച് ഒന്ന് രണ്ട് ദിവസമെങ്കിലും കഴിയണം, പിന്നെ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എനിക്ക്. അതൊക്കെ നിസ്സാരമായി കടന്നു പോകുന്നാണല്ലോ വിചാരിച്ചിരുന്നത്, അതിനിടയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കരുതിയോ? എനിക്ക് ബാലയെ കിട്ടാൻ എന്തൊക്കെയോ തടസ്സങ്ങളുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ?
അബി എന്നും നാദൻ സാറിന് തുണയായ മുരുകൻ ക്ഷേത്രത്തിലേക്കാ വന്നിരിക്കുന്നത്. അവിടെ പോയി അദ്ദേഹം സങ്കടങ്ങളും പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഒന്നും അറിഞ്ഞിട്ടാവില്ല ഗായത്രി മോള് വന്നിരിക്കുന്നതെന്ന് കരുതാം. തടസ്സങ്ങൾ കൂടാതെ ഈ വിവാഹം നടക്കുമെന്നു. എന്തായാലും നാദൻ സാറിനോട് ഞാൻ കാര്യങ്ങൾ പറയാം, എന്നിട്ട് ഞാൻ അബിയെ വിളിക്കാം. ഉടനെ ഒരു തീരുമാനത്തിലെത്തണം. ഇനി എനിക്ക് കൂടെ ഒന്ന് കുളിക്കണം. ആ പെട്ടെന്ന് ആവട്ടെ, എനിക്ക് അഭിയണ്ണ കാണാൻ ധൃതിയായി. അങ്ങനെ ധൃതി കാട്ടാതെ ഏതായാലും ഈ സ്ഥലത്ത് നമ്മൾ എത്തിയല്ലോ. വിളിച്ച ശേഷം നമുക്ക് അവര് താമസിക്കുന്നിടത്ത് മാറിയാലോ. ഏ അതൊന്നും വേണ്ട മോളെ, അതൊക്കെ മോശ. പിന്നെ നീ അബിയുടെ അച്ഛനും അമ്മയ്ക്കും സ്നേഹം കൂടിയിട്ട് മോളെ അങ്ങോട്ട് ക്ഷണിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം. അത് മതിയോ? അത് മതി. ഒന്ന് റെഡി ആയിട്ട് വിളിക്കണം, ആളാകെ സർപ്രൈസ് ആയി പോവും. ദേ ഇത് അവസാനത്തെ, ഇനി അബി പോകുന്നിടത്തൊക്കെ ഇങ്ങനെ എസ്കോർട്ട് പോകരുത്. പോണം തോന്നിയാ ഞാൻ പോവും. അതൊക്കെ കുറച്ചില്ല മോളെ, ആണ് പെണ്ണിന്റെ പിന്നാലെ വരേണ്ടത്, അല്ലാതെ പെണ്ണ് ആണിന്റെ പിന്നാലെ അല്ല. അറിയാം, ഇത്രയും കാലവും ഞാൻ അങ്ങനെ തന്നെയാ ജീവിച്ചതും. എന്നാ ഇവിടെ നടക്കില്ല. DCP അഭിറാം ഒരു പെൺകുട്ടിയുടെയും പുറകെ പോവില്ല. മുത്തശ്ശ, അത്രയ്ക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരാളാ അഭിയേട്ട്. ആ സത്യം അടുത്തറിഞ്ഞതുകൊണ്ടാ അയാളെ വേണമെന്ന് ഞാൻ വാശി പിടിച്ചത്, വിടാതെ പിന്നാലെ നടന്നത്. ഇപ്പോഴും ആ അമ്മയുടെ നിർബന്ധം കൊണ്ടാ DCP സാർ ഒന്ന് വഴങ്ങിയത്. അതും ഇപ്പോഴും പൂർണ്ണ മനസ്സോടെ കീഴടങ്ങിയിട്ടുണ്ടോന്നറിയില്ല. ആ വിവാഹമൊന്ന് കഴിയട്ടെ, ഭാര്യ ഒന്ന് ആയിക്കോട്ടെ, എന്നിട്ട് വേണം ഇതിനൊക്കെ പ്രതികാരം ചെയ്യാൻ. പ്രതികാരം ചെയ്തിട്ടേ കമ്മീഷണറുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങിച്ചു കെട്ടരുത്. ആ കൈയോണ്ട് രണ്ടെണ്ണം കിട്ടിയ ഇരുപ്പതാ. കരുത്തനായ ആണിന്റെ തല കുമ്പിടിക്കാൻ കാമുകിയായ പെൺകുട്ടിക്ക് കഴിഞ്ഞില്ലെന്ന് വരും. എന്നാ ഭാര്യയായ പെണ്ണിന് അത് നിഷ്പ്രയാസം കഴിയും. ശരി ശരി, ഞാനേ ഒന്ന് കുളിച്ചിട്ട് വരാം. മോള് അബിയെ വിളിക്കേ, അയാൾ എവിടെയെന്ന് തിരക്ക്. ഇവളിങ്ങനെയൊരു സാഹസം കണ്ടെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അതെ, ഏതായാലും സംഭവിക്കേണ്ടത് സംഭവിച്ചു, ഇനിയിപ്പോ മറക്കേണ്ടത് മറച്ച് തന്നെ പിടിക്കണം. പല്ലറ്റിന്റെ ഹോട്ടലായത് ഭാഗ്യം, അതുകൊണ്ട് എന്ത് അഡ്ജസ്റ്റ്മെന്റ് നടക്കും. മറ്റൊരു ഹോട്ടലിലേക്ക് ഞങ്ങൾ മാറുന്നതാണ് നല്ലത്. വേണ്ട, മുത്തച്ഛനും ബാലയും അമ്മയും ശ്രീയേട്ടനും താഴത്തെ ഫ്ലോറിലേക്ക് മാറിക്കോ, ഞങ്ങള് മോളിൽ തങ്ങിക്കോളാം. അധികം ആരും പുറത്തിറങ്ങാതിരുന്നാ മതി. ഇന്നൊരു രാത്രി, അത് കഴിഞ്ഞ പിന്നെ വിവാഹം. അതിനിടയിൽ ഗായത്രിയും മുത്തച്ഛനും ശ്രദ്ധിക്കാൻ ഹോട്ടലിൽ ആളുണ്ടാവും. വിവാഹം എപ്പോ നടത്തും? അതേപ്പറ്റി അച്ഛനും വല്യച്ഛനുമായിട്ട് ഡിസ്കസ് ചെയ്യണം. അബി, വല്യച്ഛനെ എല്ലാം വിശദമായി പറഞ്ഞു കേൾപ്പിക്കണം. അദ്ദേഹത്തിന് കാര്യങ്ങൾ കുറെ അറിയാം. ഇവിടെ രണ്ടു കൂട്ടരുടെയും മീഡിയേറ്ററായി നിൽക്കേണ്ടത് അദ്ദേഹമാ. ഞാൻ കാര്യങ്ങൾ ഏതാണ്ട് ധരിപ്പിച്ചു കഴിഞ്ഞു. വല്യച്ഛൻ ആള് വളരെ ബ്രില്യന്റാ, എല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ആളാ. ഇനി ഭയം മാറ്റിവെച്ചിട്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. മുത്തച്ഛൻ്റെ ഈ അമിത ആകാംക്ഷ എടുത്ത് കളയണം. ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു അബി. ഗായത്രി മോള് വന്നെന്നറിഞ്ഞപ്പോ സത്യം പറഞ്ഞാ മോനെ പകുതി ജീവൻ അങ്ങ് പോയി. ഒരു നിമിഷം ഹൃദയം നിന്നു പോകുന്ന പോലെ തോന്നി. എന്ന് വെച്ചാ ആരോ മുൻകൂട്ടി വിവാഹം അറിയിച്ചു പോലല്ലേ അവരെത്തിയത്. നല്ല കാര്യങ്ങൾ നടക്കാൻ പോകുന്നതിന് മുമ്പ് ചില തടസ്സങ്ങൾ ഉണ്ടാവും സാർ, ഇതിനെ അങ്ങനെ കണ്ടാ മതി. സംശയിച്ച ആള് തന്നെയാ ഗായത്രി.
അറ്റൻഡ് ചെയ്യുന്നില്ല, അവിടെ ചെന്നിട്ട് നേരിട്ട് കാണാം. മുത്തച്ഛൻ ഒന്നുകൊണ്ട് വിഷമിക്കരുത്, ഇവിടെ തൻ്റെ ഇടം കാട്ടണം. എന്നാലും മോനെ, മോൻ്റെ അച്ഛനെയും അമ്മയും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് അവള്. സാരമില്ല, ബാലയെ നേടുക എന്നുള്ളത് എന്റെ ആവശ്യമാണ്. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാനും ഞാൻ തയ്യാറാ. കേട്ടല്ലോ, അത് ആബിയുടെ മനസ്സ്. പിന്നെ സാറിനൊരു കുറ്റബോധവും വേണ്ട. മോൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഇത് നമ്മുടെ ഹോട്ടൽ അല്ലായിരുന്നെങ്കിൽ ഭയക്കണമായിരുന്നു. എന്നാ ഇവിടെ അങ്ങനെ അല്ലല്ലോ. എത്രയും പെട്ടെന്ന് ബാലമോളും മുത്തശ്ശനും അമ്മയും താഴത്തെ ഫ്ലോറിലോട്ട് മാറട്ടെ. നിങ്ങൾ മോള് തന്നെ കണ്ടിന്യൂ ചെയ്തു, പിന്നെ ഏത് നേരം അവരെ ശ്രദ്ധിക്കാൻ ആളെ ഏർപ്പാടാക്കാം. എല്ലാം നിശ്ചയിച്ച് ഉറപ്പിച്ചപ്പോൾ നടക്കണം. നാളെ 9 മണിക്ക് ശേഷം വിവാഹ മുഹൂർത്തം. ആ നേരത്ത് ഇനി പറ്റൂല്ലച്ചാ. മുഹൂർത്തം മാറ്റി നിശ്ചയിക്കണം. നേരം പുലരുന്നതിന് മുമ്പ് വിവാഹം, അങ്ങനെ പുതുക്കി നിശ്ചയിക്കണം. ഇതൊക്കെ ബാലയുടെ സംശയം കൂട്ടാൻ ഉപകരിക്കൂ. നാളെ അതിരാവിലെ വിവാഹം, അതിനി അധികം നേരമില്ല. പിന്നെ ഗായത്രിയുടെ കണ്ണിൽപ്പെടാതെ ഒരു മടക്കയാത്ര, അവിടെ തീർന്നില്ലേ പ്രശ്നങ്ങൾ? അവിടെ കൊണ്ടൊന്നും തീരില്ല വിളിച്ച. അബി, നിന്റെ അച്ഛനും അമ്മയും ഒരുപാട് ക്ഷമ കാട്ടുന്നുണ്ട്. ബാല വളരെ നല്ല കുട്ടിയാ. ഈ ജനറേഷനിൽ ഇതുപോലെ ഒരു കുട്ടിയെ കണ്ടെത്താൻ പ്രയാസമാണ്. എന്ന് വെച്ച് നമ്മൾ ചെറുക്കൻ കൂട്ടരാണ്. അപ്പോ നമ്മുടെ താല്പര്യങ്ങൾക്ക് ആരാണ് മുൻതൂക്കം തരേണ്ടത്? ഇനിയിപ്പോ അവർക്ക് വേണ്ടി നമ്മൾ ഓവർ ടെൻഷൻ അടിക്കണോ? എപ്പോഴാ ദത്തനും നന്ദിനിയും റിയാക്ട് ചെയ്യുന്നെന്ന് പറയാൻ പറ്റില്ല. ഗായത്രിയുടെ സ്വഭാവം, എന്തും ചെയ്യാനുള്ള തന്റെ ഇടം ഒക്കെ അച്ഛനും അമ്മയും അറിഞ്ഞു കഴിഞ്ഞതാ. അതുകൊണ്ട് അവർക്കും എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് കഴിയണമെന്നേ ഉള്ളൂ. ആയിക്കോട്ടെ, എന്നാൽ വിവാഹശേഷം ഈ നയം മാറ്റണം. പിന്നെ ഒളിച്ചുകളി വേണ്ട. എടാ, മക്കളായാലും ഒരു പരിധിവരെ എല്ലാവർക്കും സഹിക്കാൻ പറ്റൂ. ഗായത്രിയെ അവളുടെ വീട്ടുകാർ ചുമക്കുമായിരിക്കും. എന്ന് വെച്ച് നിനക്കതിന്റെ കാര്യം എന്തുവാ? ബാലയെ കുറിച്ച് ചിന്തിക്കാതെയാ വലിച്ച് സംസാരിക്കുന്നേ. ബാലയ്ക്ക് അവളുടെ ജീവനോളം വലുതാ അവളുടെ വാവ. അതാണ് പ്രശ്നം, പ്രതിസന്ധി. ഈ വിവാഹം പോലും മുടങ്ങിപ്പോവും. ബാല ഗായത്രി തിരിച്ചറിഞ്ഞ. ശരി ശരി, ഇനി ഞാൻ ഒന്നും പറയുന്നില്ല. കാക്കീട്ടവനും കലക്ടറും ഒന്നിക്കാൻ എന്തൊക്കെ ത്യാഗമാ സഹിക്കുന്നത്, കഷ്ടം തന്നെ. കാരണം ജീവിക്കാൻ പറ്റാതായി. ഇക്കണക്കിന് ഇനി അങ്ങോട്ട് ഇത് തന്നെയായിരിക്കും സ്ഥിതി. തിരിച്ചങ്ങ് പോവാൻ തോന്നുക, അല്ലെങ്കിൽ അവളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ തോന്നുക. അങ്ങനെയൊക്കെ ചെയ്താ ഒരിക്കലും പിന്നെ മോൾക്ക് അബിയെ കിട്ടില്ല. അതെന്താ അങ്ങനെ? ആരുടെ മുമ്പിലും നട്ടല് വളയ്ക്കാത്ത ആളാ, തോൽക്കാത്ത ആളാ. അതുകൊണ്ടാ ഞാൻ അഭിയേട്ടനെ ഇഷ്ടപ്പെട്ടത്. അതെന്താ അങ്ങനെ? ആരുടെ മുമ്പിൽ നട്ടല് വളയ്ക്കാത്ത ആളാ, തോൽക്കാത്ത ആളാ. അതുകൊണ്ടാ ഞാൻ അഭിയേട്ടനെ ഇഷ്ടപ്പെട്ടത്. നാളെ എനിക്ക് ഭർത്താവായി ഒരാള് വരുന്നെങ്കിൽ അത് അഭിയേട്ടൻ തന്നെ ആവണമെന്ന് ചിന്തിച്ചത്. എന്നിട്ടിപ്പോ ഒരു പെണ്ണിന്റെ മുമ്പിൽ സ്വന്തം സ്വഭാവം ബലി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഒരാളെ എനിക്ക് വേണ്ടാന്ന് പറയേണ്ടി വരും. ഈ വിവാഹവും ശരിക്കും അവൾ ആരാമേ? ഏതോ ഒരു മോശം സാഹചര്യത്തിൽ വളർന്ന വിവരദോഷിയായ ഒരു പെൺകുട്ടി. അതിനപ്പുറം അവൾക്കൊരു അഡ്രസ് ഉണ്ടോ? പിന്നെ അങ്ങനെ ഒരുത്തി നമ്മൾ ഭയക്കേണ്ട കാര്യം എന്താ? മോൾ ആദ്യം അരിശം അടക്കിയിട്ട് മുത്തശ്ശനും ശ്രീമാമനും അബിയും പറയുന്നതൊന്ന് അനുസരിക്കാൻ നോക്ക്.
ഈ പറഞ്ഞവരാരും മോളുടെ നാശത്തിന് വേണ്ടി ഒന്നും ചെയ്യില്ല. അറിയാം, എന്നാ ഞാൻ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആൾക്കാര് അവളെ പോലെ ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ ചൂടുന്നത് കാണുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പതേ സ്വന്തം വല്യച്ഛന്റെ ഹോട്ടലാണ്, സേഫ് ആണെന്നൊക്കെ പറഞ്ഞതാ, എന്നിട്ട് ഓടുന്നത് കണ്ടോ? മുകളിലത്തെ നിലയിൽ നിന്ന് ഇപ്പൊ താഴേക്ക്. ഇനി എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കാൻ പറയോ? മോളെ, മോളൊന്ന് വാ. അല്ലെങ്കി വേണ്ട, ഞാനൊന്ന് നോക്കട്ടെ ആരെങ്കിലും പുറത്തുണ്ടോന്ന്. വേണ്ട, നോക്കണ്ട, പുറത്തുണ്ടെങ്കി കാണട്ടെ. അങ്ങനെ ഈ കള്ളക്കളി അവസാനിക്കുന്നെങ്കിൽ അവസാനിക്കട്ടെ. മോളെ, ഞാൻ നിന്റെ കാല് പിടിക്കാം. കല്യാണം കഴിഞ്ഞ് നമ്മൾ മടങ്ങി പോകുന്നത് വരെ എല്ലാവരും ഒന്ന് അനുസരിക്കണം. മോള്, ഞങ്ങൾ പറയുന്നത് കേൾക്കണം. മോളെ, വാ മോളെ, പ്ലീസ്. മുനയൊടിഞ്ഞ പഴയ മുള്ളിന് ഈ വഴിയിൽ എന്നെ കുത്തി നോവിക്കാനാവില്ല. എനിക്ക് നോവില്ല ശേഖര. വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ മുത്തശ്ശാ. എടുക്കും. ചിലപ്പോ മൊബൈൽ റൂമിൽ വെച്ചിട്ട് അഭി ക്ഷേത്രത്തിൽ പോയി കാണും. അതങ്ങനെയാണല്ലോ, അമ്പലത്തിൽ പോകുമ്പോ ചിലപ്പോ നമ്മൾ മൊബൈൽ എടുക്കില്ല, അല്ലെങ്കിൽ ഓഫ് ചെയ്ത് വെക്കും. എങ്കിലും കിട്ടാതായപ്പോ എനിക്ക് എന്തൊരു പ്രയാസം പോലെ. അത്രക്കും മനസ്സ് കയറി അഭി, അതാ അങ്ങനെ തോന്നുന്നത്. അയാള് പ്രശ്നക്കാരനായ പോലീസ് ഓഫീസറാ, അത് നേരിട്ട് ഞാൻ അറിഞ്ഞതാ. അതുകൊണ്ട് ശത്രുക്കൾ ഒരുപാടാ, അറിയാലോ. ഇതിനു മുമ്പ് ഒരിക്കൽ തല്ലുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി കിടന്നത്. അത് എപ്പോഴും മനസ്സിലുണ്ടാവണം. ഇത്തിരി നേരം അബിയെ കാണാതായപ്പോ മോൾ അനുഭവിക്കുന്ന മനഃപ്രയാസം കണ്ടിട്ട് പറഞ്ഞതാ. നീ കാറി വന്ന് ഇറങ്ങുന്നത് റൂഫ് ഗാർഡനിൽ ഇരുന്ന് ഞാൻ കണ്ടു. പിന്നെ മുറിയെടുത്തൊന്ന് ഫ്രഷ് ആവട്ടെ എന്ന് കരുതി. വിളിച്ചപ്പോ എടുക്കാതിരുന്നത് അതുകൊണ്ടാ. അതൊരു ഭാരമായി കൊണ്ടുനടക്കായിരുന്നു മോള്, ഇപ്പൊ സമാനായല്ലോ. അല്ല, ഇവളും കുട്ടി മുത്തച്ഛൻ എന്താ ഇവിടെ? അയ്യോ, അഭിമോൻ കന്യാകുമാരിയിലെ ഏതോ ഒരു ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണെന്നും അവിടേക്ക് വരണം എന്ന് പറഞ്ഞ് മോൾ ഒരേ നിർബന്ധം. എന്നാ പിന്നെ കാര്യം നടക്കട്ടെ എന്ന് ഞാനും കരുതി. അല്ല, ഒന്നുമില്ലെങ്കിലും ബന്ധം ഉറപ്പിച്ചവരല്ലേ, അപ്പൊ പിന്നെ വരുന്നതിൽ എന്താ തെറ്റ്? അല്ല, ഒന്നുമില്ലെങ്കിലും ബന്ധം ഉറപ്പിച്ചവരല്ലേ, അപ്പൊ പിന്നെ വരുന്നതിൽ എന്താ തെറ്റ്? അമ്മേച്ചനൊക്കെ വന്നിട്ടില്ലേ? അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല, ഒന്ന് പരിചയപ്പെടണം. എങ്കിലും ഇവള് വലിയ സാഹസമാണ് കാട്ടിയത്. എന്ത് സാഹസം? തിരുവനന്തപുരത്ത് നിന്ന് ഇവിടേക്ക് കഷ്ടിച്ച് 100 കിലോമീറ്ററിനകത്ത് മാത്രമേ ഉള്ളൂ യാത്ര. അതൊരു ദൂരമാണോ? വേണ്ട വേണ്ടെന്ന് ഞങ്ങള് പറഞ്ഞതാ. പിന്നെ അബി അച്ഛനും അമ്മയൊക്കെ കാണണമെന്ന് മോള് വാശി പിടിച്ചപ്പോ ഞാൻ അങ്ങ് അനുസരിച്ചതാ. എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഇല്ല. എന്നാ റെസ്റ്റോറന്റിൽ പോയി എന്തെങ്കിലും കഴിക്കാം. ഇതെന്റെ വല്യച്ഛന്റെ ഹോട്ടലാ, ഇവിടെ ഫ്രീ ആയിട്ട് താമസിക്കാം. സ്വന്തം വല്യച്ഛന്റെയോ? ആ അതെ, വല്യച്ഛൻ 10-30 കൊല്ലമായിട്ട് ഇവിടെയാ. അപ്പോ ഇടക്കിടക്ക് ഇവിടെ ഒന്ന് തങ്ങാലോ. എന്നാലും ഫ്രീ ആയിട്ട് താമസിക്കുന്നത് ഇത്തിരി ബുദ്ധിമുട്ടാ. ആര് പറഞ്ഞു ഫ്രീ ആയിട്ട് താമസിക്കണമെന്ന്? ഇനി വരുമ്പോ റൂം റെന്റ് കൊടുക്കണം. ഇതാദ്യമല്ലേ, അതുകൊണ്ട് ഒരു കൺസെഷൻ. ശരിക്കും ഞങ്ങൾ ഇവിടെ വന്നത് കണ്ട് അഭിയേട്ടൻ ഞെട്ടിക്കാണും. അതുപോലെ തന്നെയാ അഭിയേട്ടൻ വന്നതും.
ബെല്ലടിച്ചപ്പോ കടന്നു വന്നത് ഈ ആളാന്ന് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. റെസ്റ്റോറന്റിലേക്ക് വാ, വല്യച്ഛനെ പരിചയപ്പെടുത്താം. അല്ല മോനെ, അല്ല, നിങ്ങൾ ഒന്നിച്ചിരുന്ന് എന്തെങ്കിലും കഴിക്കുന്നല്ലേ അതിന്റെ ഒരു ശരി. ഞാൻ റൂമിലേക്ക് എന്തെങ്കിലും വരുത്തിക്കോളാന്നേ. ഏ, അതൊന്നും വേണ്ട, മുത്തശ്ശന വാ. അഭിയേട്ടാ, പിന്നെ എനിക്കൊന്ന് ക്ഷേത്രം വരെ പോണം, അതിന് മുത്തശ്ശൻ വരില്ല, നമ്മൾ ഒന്നിച്ചായിരിക്കും പോകുന്നേ. ഞാൻ പോയല്ലോ. അതിനെന്താ, ഒന്നുകൂടെ വന്നൂടെ. ആ ശരി ശരി, വാശി പിടിച്ച പിന്നെ കീഴടങ്ങിയല്ലേ പറ്റൂ. ആഹാരം കഴിച്ചിട്ട് ക്ഷേത്രത്തിലേക്ക് പോകുന്നത് ശരിയല്ല. ഏതായാലും ഒരു ചായ കുടിക്കാം. ആയിക്കോട്ടെ, നടക്ക്. എന്തിനാ ഇങ്ങനെ മുകളിന് താഴെയായിട്ട് കിടന്ന് ഓടുന്നത്? അവൾ ഇവിടെ വന്ന സ്ഥിതിക്ക് നമുക്ക് മറ്റേതെങ്കിലും ഹോട്ടലിലേക്ക് മാറിക്കൂടായിരുന്നോ? ഇവിടെ നിന്ന അവൾ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാ. അല്ല, കണ്ടാലേ എനിക്ക് പ്രത്യേകിച്ച് വലിയ പ്രശ്നമൊന്നുമില്ല. അമ്മയും മുത്തശ്ശനും ഒക്കെ തന്നെയാ അതൊരു മഹാസംഭവമായിട്ട് കാണുന്നത്. മോൾ അതേപ്പറ്റി തന്നെ സംസാരിച്ചോണ്ടിരിക്കാതെ, എന്തോ കുറച്ച് തടസ്സങ്ങൾ കൂടിയുണ്ട് നിങ്ങളുടെ വിവാഹത്തിന്. അത് ആ ചടങ്ങ് കഴിയുന്നത് വരെ തുടരും. ഭയന്ന് നിൽക്കാതെ പോയി തുറക്ക്, മിക്കവാറും ആ സാധനമായിരിക്കും. എന്ന് വെച്ച് അവള് കാരണം ഈ വിവാഹം മുടങ്ങിയ പിന്നെ ഞാൻ ബന്ധങ്ങൾ മറക്കും. മുഖത്ത് നോക്കി ചെലുത്ത് പറയും. ഏതായാലും അവളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ മുത്തശ്ശ. ഹോട്ടലിൽ മുകളിലത്തെ നിലയിൽ ഒരു കൊച്ചുമോള്, താഴെ വിവാഹിതയാകാൻ പോകുന്ന കൊച്ചുമോള്,